അപ്പോൾ ഞാനിപ്പോൾ മുമ്പ് തന്നെ ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ നല്ലൊരു കറക്റ്റ് ഷേപ്പിലൊന്നും വരാറില്ല. എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് റൗണ്ട് ഷേപ്പാക്കാനായിട്ട്. ഏകദേശം റൗണ്ട് ഷേപ്പൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ മുത്തുകൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു റൗണ്ട് ഷേപ്പ് കിട്ടുമില്ല. എന്നാൽ വലിയ മുത്തുകളൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ആ റൗണ്ട് ഷേപ്പിലേക്ക് എത്താനായിട്ട് ഇത്തിരി പാടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും അതുകൊണ്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കൂടെയുള്ള കുഞ്ഞു ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ക്രാഫ്റ്റ് ഐഡിയാസ് ഒക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ആരെങ്കിലും നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവർക്ക് കൂടി ചാനലിൻ്റെ കാര്യം ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ കുറേ ഇതുവരെ എടുത്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു വിധമൊക്കെ ഞാനിതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും ഇതേപോലെ ഉണ്ടകളാക്കി വെക്കുക. എന്നിട്ട് ഇത് ഒരു ദിവസം ഉണക്കാനായിട്ട് വെക്കണം. ഞാനിപ്പോൾ പിറ്റേ ദിവസമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് ഉണങ്ങി വിട്ട് വിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഈ ഭാഗമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. പിന്നെ ഇതേപോലെ കുറച്ച് പെയിൻറ്റ് വേണം. അപ്പോൾ ഞാനിതാ ആക്രിലിക് കളറാണ് എടുത്തിരിക്കുന്നത്. വാട്ടർ കളറും യൂസ് ചെയ്യാമില്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും കളറായാലും യൂസ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആക്രിലിക് കളറ് ഞാനൊരു ബ്രഷ് വെച്ചിട്ടാണ് ഇതിലേക്ക് അടിച്ചു കൊടുക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ആക്രിലിക് കളർ ഒഴിച്ച ശേഷം അതിലേക്ക് ഈ ബൗൾസായിട്ട് ഓരോരോ ബീഡ്സായിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ആ ഒരു ഇത് കിട്ടും. എന്തെങ്കിലുമുള്ള കളറൊക്കെ ഞാനിപ്പോൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കളർ ഏതൊക്കെയാണോ അതൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ തന്ന ഗിഫ്റ്റിൽ നിന്നാണ് ഞാൻ ഈ പെയിൻ്റ് ഒക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ആരെങ്കിലും കാണാത്തവരായിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഞാൻ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കടയിൽ പോയിട്ട് പഴയ മാല വാങ്ങിച്ച് പൊട്ടിക്കാനിരുന്നതാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ കിട്ടിയത്. എന്തായാലും വളരെ ഉപകാരപ്രദമാണ്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനമാണല്ലോ. ഇപ്പോഴാണെങ്കിൽ ആരും അങ്ങനെ മുത്തുമാലകളൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഞാൻ കസിൻസിനോടൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് മുത്തൊന്നും കിട്ടിയിട്ടില്ല. ഞാനാണെങ്കിലും മുത്തുമാലകളൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു ഐഡിയ കിട്ടിയത് ശരിക്കും ഒരു യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മോള് നന്നായിട്ട് ഉണങ്ങി വന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലെ പെയിൻ്റ് അടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. നനവുണ്ടെങ്കിൽ വഴിയൊക്കെ പെയിൻറ്റ് മേക്കപ്പ് പിടിക്കില്ല. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം പെയിൻറ്റ് കൊടുക്കുക കേട്ടോ. ഒരു ദിവസം കൊണ്ട് ഉണങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് പിഴിഞ്ഞു കൊടുത്തിട്ട് അതൊന്നും കൂടി വയ്ക്കാം. ഇപ്പോൾ ഞാനിതാ ഫുള്ളായിട്ട് കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉണങ്ങി വരണം. പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. നമുക്ക് മറ്റേ ബോൾസൊക്കെ നമ്മൾ സാധാരണ മുത്തുകളൊക്കെ ഒട്ടിക്കുന്നതിനേക്കാളും വേഗത്തിൽ നമുക്കിത് ഒട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഇത്രയും ഉള്ളൂ ഇന്നത്തെ ക്രാഫ്റ്റ് ഐഡിയ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ കയ്യിലുള്ള പെയിൻറ്റുകൾ യൂസ് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള മുത്തുകളൊക്കെ ഉണ്ടാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.